Hi friends, ശിവശൈലം മോട്ടോക്കാറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പോളോയുടെ ഓയിൽ പമ്പിൻ്റെ ചെയിൻ റീപ്ലേസ് ആണ്. ചെയിൻ പൊട്ടി സൗണ്ടായിരുന്നു. ചെയിൻ അത് ഒരു ടീത്ത് കംപ്ലൈൻ്റ് ആയിട്ട് കിടുകിടുകിട സൗണ്ട് കേട്ട് അങ്ങനെ നമ്മൾ ഇളക്കി അത് ഇപ്പോൾ റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ചെയിൻ പൊട്ടിയതുകൊണ്ട് ഈ ചെയിൻ്റെ ഈ ടീത്ത് കംപ്ലൈൻ്റ് ആയി. ഇതാണ് അതിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന് സൗണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇത് ഇളക്കിയത്. പുതിയ ചെയിൻ അതിൻ്റെ ടെൻഷർ പാഡ് ടെൻഷർ ഇത് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകും. ഇതാണ് നമ്മൾ ടൈമിങ്ങിൻ്റെ മാർക്ക്. ഇത് ക്രാങ്ക് ഷാഫ്റ്റിൽ വരുന്ന മാർക്ക്. ഇത് എഞ്ചിൻ്റെ ബാലൻസറിനകത്ത് വരുന്ന മാർക്കാണ്. ഈ രണ്ട് മാർക്കിനകത്ത് വേണ്ടേ ഇങ്ങോട്ട് കാണിക്കും ഇവിടേക്ക് വേണോ. ചെയിൻ്റെ ഏതാണ്ട് ഈ ഭാഗം ഈ മാർക്ക് ബാലൻസറിൽ വരും. ഈ ഒറ്റ ഇതുള്ളത് ക്രാങ്ക് ഷാഫ്റ്റിൽ വരും. അല്ല ഇങ്ങനെയാണിത്. ഈ ഭാഗത്തായിട്ട് ഇത് ഇങ്ങനെ വരും ക്രാങ്ക് ഷാഫ്റ്റിൽ. എന്താ ഇങ്ങനെ ആണ് ചെയിൻ വരുന്നത്. കണ്ട ഇത് ഈ രണ്ട് കട്ട് ഈ ചെയിൻ്റെ അപ്പുറത്തെ ഇത് വെച്ചിട്ട് ഈ കട്ടിൻ്റെ അവിടെ വരും. കണ്ട് ഈ മോള് വശത്ത് ഈ ചെറിയൊരു പോയിൻ്റുള്ളടുത്ത് ഈ ഭാഗം വരും. അതിൽ നമ്മളത് ഈ ഗിയർ ഇളക്കിയിട്ട് പോക്കറ്റ് ഇളക്കിയിട്ട് ചെയിൻ കയറ്റിയിട്ടാൽ മതി. ഇതാണ് അതിൻ്റെ ടെൻഷർ പാഡ്. ഇതിൻ്റെ ബോൾട്ട്